ഷോർ ഓഫ് ഗ്രേസിൻ്റെ 16-ാമത്തെ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ സ്നേഹിതരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാം ശ്രവിക്കുന്ന എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ എൻ്റെ ശബ്ദത്തിൽ തന്നെ പാടുവാനുള്ള കാരണം ഞാൻ അടുത്ത പ്രോഗ്രാമിൽ പറയാമെന്ന്. ഏകദേശം 7-8 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളന്ന് താമസിച്ചിരുന്ന ഭവനത്തിനുള്ളിൽ ഞാൻ മാത്രമുള്ള ഒരു സമയത്ത് കോളിംഗ് ബെൽ വർക്ക് ചെയ്യാത്തത് നോക്കുവാനായിട്ട് ഒരു നീളമുള്ള സ്റ്റീൽ കോവേണി ചാരി വെച്ച് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തട്ടുതട്ടായിട്ടുള്ള വീടിൻ്റെ സ്റ്റെപ്പിലേക്ക് ഈ കോവേണി തെന്നി ഞാൻ മുഖമടിച്ച് വീഴുകയുണ്ടായി. എൻ്റെ വായിൽ മുകളിലത്തെ മോണ മുഴുവൻ പല്ലുകളുമായിട്ട് പറിഞ്ഞുപോയി. ചുണ്ടുകൾ മുറിഞ്ഞു മാറി. മൂക്കിന് പൊട്ടൽ വന്നു. എൻ്റെ മോണ അന്ന് ഉറപ്പിച്ചത് 28 സ്റ്റിച്ചുകൾ ചെയ്താണ്. ചുണ്ടുകൾ കൂട്ടിച്ചേർത്തു. എൻ്റെ തലയുടെ ഷേപ്പ് മാറിയിരുന്നു. എൻ്റെ അപകട വാർത്ത അറിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തിയ എൻ്റെ അനേക സുഹൃത്തുക്കൾക്കും എന്നെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അത്രമാത്രം എൻ്റെ മുഖം വികൃതമായി പോയിരുന്നു. സർജറി ചെയ്യുന്ന ഡോക്ടർ എന്നോട് പറഞ്ഞു, പ്രസാദേ, ഇനി താങ്കൾക്ക് സ്ഫുടമായി സംസാരിക്കാൻ കഴിയത്തില്ല. ഒരു കവിൾ വെള്ളം വായിൽ കൊള്ളാൻ പോലും കഴിയില്ല. ഫേസിൻ്റെ ഷേപ്പ് മാറിപ്പോകും എന്നാണ്. എന്നാൽ വളരെ അത്ഭുതകരമായി ദൈവം എനിക്ക് സൗഖ്യം നൽകി. ആ പറഞ്ഞതിനൊക്കെ വിപരീതമായി കർത്താവ് എന്നെ ഇന്ന് ജയോത്സവമായി നടത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്നെ ഇത്രമാത്രം കരുതുന്ന, ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന കർത്താവിനെ ഞാൻ തന്നെ എൻ്റെ സ്വന്തം ശബ്ദത്തിൽ പാടി മഹത്വപ്പെടുത്താം എന്ന് തീരുമാനിച്ചത്. എനിക്ക് സഹായിയായി, പക്ഷമായി കൂടെ ഇരുന്ന, ഇന്നും ഇരിക്കുന്ന ദൈവത്തിൻ്റെ കരുതലിനും സ്നേഹത്തിനുമായിട്ട് എത്ര നന്ദി പറഞ്ഞാലും എത്ര പാടിയാലും തീരുകയില്ല. ഇന്ന് ഞാൻ പാടുവാൻ ആഗ്രഹിക്കുന്ന പാട്ട് നീയല്ലോ എനിക്ക് സഹായി എന്ന ഗാനമാണ്. ഇത് എഴുതിയിരിക്കുന്നത് ആരാണെന്ന് വ്യക്തമല്ല എങ്കിലും എഴുതിയ ആളിനെ ഓർത്ത് ദൈവത്തെ ഞാൻ സ്തുതിക്കുകയാണ്. ഈ പാട്ടിൻ്റെ ഒരു സ്റ്റാൻസായിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഘോരമാം പരുക്കിനാൽ ഞാൻ പാരം ദുഃഖിച്ചിടിലും എന്നെയും ചാര ചേർത്ത് എൻ്റെ രോഗക്കിടക്ക മാറ്റി വിരിച്ചിടുമേ. ഇതെൻ്റെ സാക്ഷ്യമാണ്. ഈ അപകടം അറിഞ്ഞ് ഈ അപകടത്തിൻ്റെ ഫോട്ടോ കണ്ട് എൻ്റെ ഒരു ഉറ്റ സ്നേഹിതൻ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? പ്രസാദ്, നീ എന്തിനാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്? നിനക്കങ്ങ് മരിച്ചുകൂടായിരുന്നോ? എൻ്റെ ജീവിതത്തിൻ്റെ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരത്തെ ഉണ്ടായത് അറിഞ്ഞിട്ടുള്ള ഒരു സ്നേഹിതനാണ് അങ്ങനെ പറഞ്ഞത്. എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു. ഇപ്പോഴും എനിക്ക് പറയാനായിട്ട് കഴിയുന്നത് എൻ്റെ കർത്താവിൻ്റെ സ്നേഹം എന്നെ നിലനിർത്തുന്നു എന്നുള്ളതാണ്. അതിനൊരേ ഒരു കാരണം, എൻ്റെ കർത്താവ് എൻ്റെ സഹായിയായിട്ട് കൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഈ ഗാനം കേൾക്കുമ്പോൾ നമ്മുടെ തുല്യമില്ലാത്ത സഖിയുടെ കരുതലിനെയും സ്നേഹത്തെയും അതിൻ്റെ ആഴത്തെയും മനസ്സിലാക്കുവാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ സഹോദരൻ പ്രസാദ് കറുകയിൽ. നീയല്ലോ എനിക്കു സഹായി, നീ എൻ പക്ഷം മതി, നിന്റെ കൃപ മതി. നീയല്ലോ എനിക്കു സഹായി, അൻപിനാൽ എന്നെ വീണ്ടു കൊള്ളുവാൻ തുമ്പങ്ങൾ സഹിച്ചല്ലോ. അൻപിനാൽ എന്നെ വീണ്ടു കൊള്ളുവാൻ
കാനാൻ ചേർക്കുവാനായി സ്വന്ത രക്തം ചിന്തി നീ എന്നെയും കാനാൻ ചേർക്കുവാനായി സ്വന്ത രക്തം ചിന്തി നീ നീയല്ലോ എനിക്കു സഹായി നീ എൻ പക്ഷം മതി നിന്റെ കൃപ മതി നീയല്ലോ എനിക്കു സഹായി നിന്നെ കണ്ട നാളതു മുതൽ ഇന്നീ ദിനം വരെയും നിന്നെ കണ്ട നാളതു മുതൽ ഇന്നീ ദിനം വരെയും എനിക്ക് നന്മയെന്നെ തിന്മയൊന്നും ചെയ്തതില്ല ചിന്തിക്കൽ എനിക്കു നന്മയെന്നെ തിന്മയൊന്നും ചെയ്തതില്ല ചിന്തിക്കൽ നീയല്ലോ എനിക്കു സഹായി നീ എൻ പക്ഷം മതി നിന്റെ കൃപ മതി നീയല്ലോ എനിക്കു സഹായി ഇതുപോൽ കണ്ടതില്ല ഞാൻ തുല്യമില്ല സഖിയേ ഇല്ല ഇതുപോൽ കണ്ടതില്ല ഞാൻ തുല്യമില്ല സഖിയേ മനസ്സിൽ എല്ലാ നാളും ധ്യാനിക്കുകിൽ അല്ലൽ മാറിപ്പോകുമേ മനസ്സിൽ എല്ലാ നാളും ധ്യാനിക്കുകിൽ അല്ലൽ മാറിപ്പോകുമേ നീയല്ലോ എനിക്കു സഹായി നീ എൻ പക്ഷം മതി നിന്റെ കൃപ മതി നീയല്ലോ എനിക്കു സഹായി എന്റെ ദുഃഖം എല്ലാം തീർക്കും എന്റെ കണ്ണീർ തുടയ്ക്കും എന്റെ ദുഃഖം എല്ലാം തീർക്കും എന്റെ കണ്ണീർ തുടയ്ക്കും ഇനിമേൽ ഇന്നുമെന്നും കൂടെയിരിക്കും എന്ന വാക്കു തന്നല്ലോ ഇനിമേൽ ഇന്നുമെന്നും കൂടെയിരിക്കും എന്ന വാക്കു തന്നല്ലോ നീയല്ലോ എനിക്കു സഹായി നീ എൻ
പക്ഷം മതി, നിന്റെ കൃപ മതി, നീയല്ലോ എനിക്കു സഹായി. ഘോരമാം പാരുക്കിനാൽ ഞാൻ പാരം ദുഃഖിച്ചിടിലും, ഘോരമാം പാരുക്കിനാൽ ഞാൻ പാരം ദുഃഖിച്ചിടിലും, എന്നെയും ചാരച്ചേർത്ത് രോഗക്കിടക്ക മാറ്റി വിരിച്ചിടുമേ. എന്നെയും ചാരച്ചേർത്ത് രോഗക്കിടക്ക മാറ്റി വിരിച്ചിടുമേ. നീയല്ലോ എനിക്കു സഹായി. നീ എൻ പക്ഷം മതി, നിന്റെ കൃപ മതി, നീയല്ലോ എനിക്കു സഹായി. സ്നേഹിതരെന്നെ പരിഹസിച്ചു സാഹസം ചെയ്യിലും, സ്നേഹിതരെന്നെ പരിഹസിച്ചു സാഹസം ചെയ്യിലും, സർവവും മൗനമായി സഹിപ്പതിന് മനസ്സു തന്നിടുന്നോനേ. സർവവും മൗനമായി സഹിപ്പതിന് മനസ്സു തന്നിടുന്നോനേ. നീയല്ലോ എനിക്കു സഹായി. നീ എൻ പക്ഷം മതി, നിന്റെ കൃപ മതി, നീയല്ലോ എനിക്കു സഹായി.